ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ വേട്ടയ്ക്ക് ഇറങ്ങിയതാണ്. വെറും വേട്ടയല്ല, എരുന്ത് വേട്ടയാണ്. സ്പോട്ടും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ വേഗം തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം വേലികേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മുങ്ങിയെടുക്കുക എന്നുള്ളത് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ആദ്യത്തെ മുങ്ങൽ തന്നെ ഒരു 5-6 പീസോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തമായിട്ട് കാരരുന്താണുള്ളത്. അപ്പോൾ ഞാൻ നീന്തി പോണേ കണ്ടിട്ട് വലിയ ആയുണ്ടെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അപ്പോൾ കുറേ നേരം നടന്ന് നീങ്ങിയതുകൊണ്ട് തന്നെ കുറച്ച് നേരം നീന്തി പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ എരുന്ത് വാരാൻ വന്ന സ്ഥലത്താണെങ്കിൽ പല സ്ഥലത്ത് പല ആയാണ്. അതുകൊണ്ട് തന്നെ ചില സ്ഥലത്ത് നമ്മൾ ഫുള്ളായിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇത് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എരുന്ത് വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫാനിൻ്റെ മൂടിയിലേക്ക് ഇട്ടിട്ട് ചണ്ടിയും കാര്യങ്ങളൊക്കെ വേർതിരിക്കണം. അതിന് ശേഷം എരുന്തെടുത്ത് നേരെ ചാക്കിലേക്ക് ഇടണം. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ ആണെങ്കിൽ നമുക്ക് നിന്ന് വാരാൻ കഴിയും. പക്ഷേ എരുന്തിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവേനി. അതുകൊണ്ട് തന്നെ പഴയ സ്ഥലത്തേക്ക് തന്നെ വന്നിട്ട് നമ്മൾ പിന്നെയും വാരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വേർതിരിക്കലാണ് ഏറ്റവും ടാസ്ക് പിടിച്ച പരിപാടി. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കുറേ എരുന്ത് വാരാൻ പറ്റും.